कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे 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 कृष्ण राम हरे कृष्ण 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 हरे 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 राम कृष्ण राम हरे राम कृष्ण राम हरे कृष्ण कृष्ण हरे कृष्ण हरे कृष्ण महाराज जी प्रणाम. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. हरे कृष्ण हरे कृष्ण ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അധ്യായം നമ്മൾ ഏതാണെന്ന് 12ാമത്തെ അധ്യായം ഭക്തിയോഗം. നമ്മൾ പഠിക്കുന്നത് ഭക്തിയോഗത്തെ കുറിച്ചാണ്. നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ കാണുന്നത് അധ്യായം 12 ഭക്തിയോഗം. ഇന്നലെ 11ാമത്തെ അധ്യായം നമ്മൾ എടുത്തു. ഏതായിരുന്നു? വിശ്വരൂപം അല്ലെ? നല്ലൊരു അധ്യായമായിരുന്നു വിശ്വരൂപം. അപ്പൊ അതില് ഭഗവാൻ പറഞ്ഞെന്താണ്? ഭക്തിയോട് കൂടി മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറയല്ലേ. ഭക്തി ഇല്ലാതെ എന്നെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭക്തിയോട് കൂടി മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ. എന്റെ നിഗൂഢതയിലേക്ക് കടക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തി വേണമെന്ന് പറഞ്ഞു അല്ലെ. അനന്യ ഭക്തി അങ്ങനെയാ പറഞ്ഞത് അല്ലെ. അതായത് ഭഗവാനെ നമ്മള് സ്വമേധയാ തന്നെ ഭഗവാനോട് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ലാതെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ ആ ഭക്തിയോട് കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭക്തിയോഗം 12ാമത്തെ അധ്യായത്തില് ആ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആ ഭക്തനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയുള്ളവരെ ഭക്തൻ എന്ന് വിളിക്കാം എന്നൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തില് 12ാമത്തെ അധ്യായത്തില് നമ്മള് പഠിക്കാനായിട്ട് ഭക്തിയോഗം. 12 അധ്യായം 12 പേര് തന്നെ അങ്ങനെ തന്നെയാണ്, ഭക്തിയോഗം എന്നാണ്. അപ്പൊ ഏറ്റവും നല്ലൊരു അധ്യായമാണിത്. അധ്യായം 12 ഭക്തിയോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 12ാമത്തെ അധ്യായത്തില് 20 ശ്ലോകങ്ങളാണ് ഉള്ളത്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് വാദത്തിന് മേലുള്ള ഭക്തിയെ കുറിച്ച് പറയാണ്. 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്ന മുതൽ ഏറ്റവും താഴ്ന്ന വരെ ഭക്തി എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പറഞ്ഞത്. 13 മുതൽ 20 വരെ ഭഗവാൻ ഒരു വ്യക്തിയെ സ്നേഹിക്കാനായിട്ട് കാരണമാകുന്ന ഗുണങ്ങൾ, ഒരു വ്യക്തിയിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടെങ്കിലാണ് ഭഗവാൻ നമ്മളെ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഭക്തന് വേണ്ട ഗുണങ്ങളാണ് 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പരിപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ മദ്യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളത്? അർജുനൻ ചോദിക്കാണ്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തില് ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരോ, അതോ പ്രത്യക്ഷമല്ലാത്ത ആ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അതായത് ഭഗവാനെ വ്യക്തി രൂപത്തിൽ വ്യക്തിയായിട്ട് കണ്ട് ആരാധിക്കുന്നവരാണോ, അതോ ഭഗവാനെ ഒരു പ്രകാശമായിട്ട്, ഭഗവാന് രൂപമില്ല, പ്രകാശമായിട്ട്, ആ പ്രകാശമായിട്ട് കാണുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പൊതുവെ ആധ്യാത്മികവാദികൾ 2 തരാണുള്ളത്. ഒന്ന് അവ്യക്തിഗതവാദികളും, രണ്ടാമത്തത് വ്യക്തിഗതവാദികളും. വ്യക്തിഗതവാദികൾ എങ്ങനെയാണ്? ഭഗവാന്റെ വ്യക്തിഗതവാദികളായിട്ടുള്ളവര് എല്ലാ തരത്തിലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ്.
അവ്യക്തികവാദികളോ അവര് സേവനത്തിൽ ഏർപ്പെടും, പക്ഷെ നേരിട്ട് ഭഗവത് സേവനത്തിലല്ല അവർ ഏർപ്പെടുന്നത്. അവര് ഏതാണ് ആ പ്രകാശത്തെയാണ് ധ്യാനിക്കുന്നത്. പ്രകാശത്തെ എങ്ങനെ സേവിക്കാനാണ്? പക്ഷെ അവര് ആ പ്രകാശത്തെയാണ് സേവിക്കുന്നത്. വ്യക്തിഗതവാദികള് ഭഗവാന്റെ സേവനത്തിലാണ് ഏർപ്പെടുന്നത്. ഭഗവാൻ എന്താ മറുപടി പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്? ശ്രീ ഭഗവാനുവാച മയ്യ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത യേ മേ മത്യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഭഗവാൻ പറയാണ്, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ്, ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് പറയുന്നത് എന്റെ വ്യക്തിരൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് ആരാധിക്കുന്നവരാണ്. ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ്. ദൃഢവിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ആര്? ഏറ്റവും പരിപൂർണതയുള്ളവർ. ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവർ തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. ഇനി എന്നിട്ട് ഭഗവാൻ അടുത്തതിൽ പറയാണ്, ഏതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്ര ഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് ആ നിരപേക്ഷ സങ്കല്പത്തെ വ്യക്തിശൂന്യത്തെ പൂർണ്ണമായിട്ടും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പിന്നെ ഭഗവാൻ പറയാണ്, എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കാണാം, എല്ലാ ജീവികളോടും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, അവ്യക്തമായിട്ടുള്ളത്, സർവവ്യാപ്തമായിട്ടുള്ളത്, അചിന്യമായിട്ടുള്ളത്, സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന് ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായിട്ടും ഉപാസിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തും? ഭഗവാനെ തന്നെ പ്രാപിക്കും. ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെ നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാതെ അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന് ആ നിരപേക്ഷ തത്വത്തിന്റെ ആ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായിട്ടും ഉപാസിക്കുന്നവരും എവിടേക്ക് തന്നെയാണ് എത്തുന്നത്? ഭഗവാനിക്ക് തന്നെ എത്തുന്നത്. അപ്പോ അവ്യക്തമായ ഭാവത്തെ മാത്രല്ല, അവ്യക്ത ഭാവത്തെ ആരാധിക്കുന്നവരും എവിടെ തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ സമയം എടുക്കുന്നു മാത്രം. സാധാരണ ജനങ്ങൾക്ക് ഇത് വ്യക്തിശൂന്യ സാക്ഷാത്കാരം പ്രയാസമാണ്. പക്ഷെ സാധാരണക്കാർക്ക് അതെന്താണ്? ബുദ്ധിമുട്ടാണെന്ന് ഭഗവാൻ തന്നെ പറയാണ്, ബുദ്ധിമുട്ടാണ്. ക്ലേശോധികതരസ്തേഷം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹികതിർദുഃഖം ദേഹവത്ഭിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തി ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ടും വ്യക്തിശൂന്യവുമായിട്ടുള്ള ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്. ശരീരികൾക്കാണെങ്കിൽ ഈ വഴിക്കുള്ള മുന്നേറ്റം എങ്ങനെയാണ്? സദാ ദുഷ്കരമായിരിക്കും. അപ്പൊ ഭഗവാന്റെ ആ അവ്യക്തമായിട്ടും വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്. ഏത്? വ്യക്തിശൂന്യമായ ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക്. ശരീരികൾക്കാണെങ്കിലോ ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരം. ശരീരികൾക്ക് ഉദ്ദേശിക്കുന്നത് ആ ശാരീരിക ബോധത്തിലുള്ളവർക്ക്. ബദ്ധാത്മാക്കൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരം തന്നെയാണ്, ഭൗതികമായുള്ള ആഗ്രഹങ്ങളുള്ളവർക്ക്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. അവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിൽ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു, വ്യക്തിയായിട്ടും അവ്യക്തമായിട്ടും ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോ നമുക്കത് ആരാധിക്കാനായിട്ട് ഭഗവാനെ നേരിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല, അല്ലെ? അപ്പൊ അതിന് നമുക്ക് എന്താണ്? ഭഗവാന്റെ പ്രാതിനിധ്യമുള്ള അർച്ചാ വിഗ്രഹങ്ങളാണ് നമുക്കുള്ളത്.
ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ എന്താ പറയാ ഭഗവാന്റെ അവതാരങ്ങളാണ് എന്ത് ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരം, അതാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ എന്ത് തന്നെയാണ്, ഭഗവാന്റെ പ്രാതിനിധ്യം തന്നെയാണ് അതിനുള്ളത്. അതായത് ഭഗവാന്റെ ഒരു അവതാരമാണ് അർച്ചാ വിഗ്രഹങ്ങൾ. ആ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം ആരിലേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. അതിന് പറഞ്ഞിരിക്കുന്ന ഉദാഹരണം, തെരുവില് പല സ്ഥലത്തും എന്തുണ്ട്? തപാൽ പെട്ടികളുണ്ട്. ആ തെരുവിൽ കാണുന്ന തപാൽ പെട്ടികളില് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആധികാരികമായിട്ടുള്ള തപാൽ പെട്ടികളില് നമ്മള് കത്തുകൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ കത്തുകൾ എവിടേക്ക് എത്തും? ആ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് തന്നെ ആ കത്തുകൾ എത്തും. പക്ഷെ ആധികാരികമല്ലാത്ത പെട്ടികളിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടേക്ക് എത്തില്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ. അപ്പൊ ആധികാരിക പ്രാതിനിധ്യമുള്ള ആ വിഗ്രഹത്തിൽ നമ്മൾ കൊടുക്കുന്ന അർച്ചനകൾ നമ്മൾ ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ ഇപ്പൊ നമ്മളൊരു അർച്ചാ വിഗ്രഹത്തിന് പൂക്കൾ അർപ്പിച്ചത് ആർക്കെത്തും? ഭഗവാൻ എത്തും. അപ്പൊ അതാണ് എന്ന് പറയുന്നത്, ആ തപാൽ പെട്ടികളിൽ കത്തിട്ടാലും പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിൽ കെട്ടുന്ന പോലെ ആ അർച്ചാ വിഗ്രഹങ്ങളിൽ നമ്മൾ അർപ്പിക്കുന്നത് എന്തും ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാനെ സ്വീകരിക്കാനായിട്ട് സാധിക്കും. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് ചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്നു. അപ്പൊ പക്ഷെ പറയാണ്, ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, എപ്പോഴും എന്നെ ധ്യാനിച്ച് എല്ലാ കർമ്മങ്ങളും എനിക്കായിട്ട് അർപ്പിച്ച് മനസ്സ് എന്നിൽ അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, മനസ്സ് എന്നിൽ മാത്രം മനസ്സൂന്നി ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അങ്ങനെയുള്ളവര് ഞാൻ എന്ത് ചെയ്യും? ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു. എപ്പോഴും എങ്ങനെയാണ്? ഭഗവാനെ തന്നെ ധ്യാനിക്കണം, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം, മനസ്സ് ചഞ്ചലമായിട്ട് ഭഗവാൻ ലൂന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റുമെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതമാണ്. നമുക്കറിയാവുന്നതാണ്, ഒരു കുട്ടി അച്ഛന്റെ അമ്മയുടെ സംരക്ഷണത്തിലാണെങ്കിൽ ആ കുട്ടിക്ക് എന്തില്ല? ഭയമില്ല ഒന്നിനെ കുറിച്ചും. കാരണം സംരക്ഷിക്കാൻ ആരുണ്ട്? അച്ഛനുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് എന്താണ്, ഒരു ഭക്തന് ഒരു ഗ്രഹത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഭക്തന് മറ്റുള്ള ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനായിട്ട് നമുക്ക് അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പരിശീലനത്തിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണ്? ഭഗവാൻ തന്നെ നമ്മുടെ ഗരുഡ വാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികത്തിൽ നിന്ന് മോചിപ്പിക്കും. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മറ്റു ലോകങ്ങളിലേക്ക്, മറ്റു ഗ്രഹങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശീലനം ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? ഭക്തിയുടെ സേവനം ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ തന്നെ സ്വന്തം ഗരുഡ വാഹനത്തിൽ വന്ന് നമ്മൾ എന്ത് ചെയ്യും? കൈ പിടിച്ച് അവിടേക്ക് കൊണ്ടുപോകും എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് പറയുന്നത്, സമുദ്രത്തിൽ വീണ് പോയി കഴിഞ്ഞാൽ ഒരാള് എത്ര പാടുപെട്ടാലും, നല്ലൊരു നീന്തൽക്കാരനാണെങ്കിലും അയാൾക്ക് അതിൽ നിന്ന് കയറി രക്ഷപ്പെടാൻ സാധിക്കില്ല. പക്ഷെ വേറൊരാള് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്ത് മാറ്റുകയാണെങ്കിലോ എളുപ്പത്തിൽ അത് സാധിക്കും രക്ഷപ്പെടാനായിട്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്ത് ചെയ്യും? ഈ ഭൗതികതയുടെ കയറ്റത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട്, പൊക്കിയെടുത്ത് രക്ഷിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിനു വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാൻ മാത്രമേ നമുക്ക് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത സ്റ്റേജ് പറയുന്നത് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങൾ പറയുന്നത്. 8 മുതൽ 11 വരെ. 8, 9, 10, 11, 12. ഒരു മിനിറ്റ്, 12 വരുന്നുണ്ടോ? 8, 9, 12 വരെ. സോറി 8 മുതൽ 12 വരെ എന്താ പറയണത്? ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഏറ്റവും ഉയർന്നത് ഏറ്റവും മുകളിലുള്ളത്, ഏറ്റവും താഴെ വരുന്നത് അത്രയും കുറഞ്ഞത്. അതാണ്. അപ്പൊ ഒന്ന് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, ഭഗവാനെ പിന്നെന്താണ് നേടാനുള്ള ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുക, ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് പ്രവർത്തിക്കുക, അതായത് സാധനാ ഭക്തി ചെയ്യുക.
കർമ്മം ഭഗവാന് സമർപ്പിക്കുക, നിഷ്കാമ കർമ്മം, അതായത് കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുക, സകാമ കർമ്മം. ജ്ഞാനാർജനവും ധ്യാനവും, അതാണ് ജ്ഞാനവും ധ്യാനവും, അതാണ് ലാസ്റ്റ്. ഫസ്റ്റത്തെ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അതായത് ഏത് ഭക്തി? അനന്യഭക്തി. ഒന്നാമത്തേതാണ് അനന്യഭക്തിയെ കുറിച്ച് അവിടെ പറയുന്നത്. മയ്യേ വാമന ആതസ്വ മയ്യേ ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യത്തെ പറഞ്ഞ എന്താണ്? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴുമെന്നതിന് സംശയമില്ല. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക, എന്നിട്ട് എന്ത് ചെയ്യാ? പ്രവർത്തിക്കുകയാണെങ്കിൽ നിനക്ക് എന്നിൽ തന്നെ വാഴാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ അത് നമ്മളെങ്ങനെയാണ്? നമ്മൾ സ്വയം ചെയ്തു വരുന്നതാണ്. നമ്മള് ജന്മനാ തന്നെ എന്ന് പറയാം, നമ്മൾ ജനിക്കുമ്പോഴേ തന്നെ നമുക്ക് എന്തുണ്ടാവും? സ്വമേധയെ തന്നെ ഭഗവാനിലേക്ക് ഉള്ളൊരു ആസക്തി ഉണ്ടാവും, നമുക്ക് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകള് ഒക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നു. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, അത് മനസ്സിലാക്കി ഭഗവാന്റെ നാമം ജപിക്കുന്നു. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാൻ നാമം ജപിക്കുമ്പോ എന്താണ്? ഭഗവാനും രാധാറാണിയും ആ നാവിന്മേല് നൃത്തമാടുകയാണ് ചെയ്യുന്നത്. കാരണം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അവിടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. ഭഗവാനും രാധാറാണിയും ഭഗവാന്റെ ആ നാമം ജപിക്കുമ്പോൾ നാവിന്മേൽ നൃത്തമാടുന്നു. ഭഗവാൻ കൃഷ്ണനുമായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അത് കഴിച്ചിട്ട് ഭഗവാന്റെ കാരുണ്യം നമുക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ഒരു ഭക്തൻ നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭക്തൻ ഭഗവാൻ എന്ത് ചെയ്യണം? അത് സ്വീകരിച്ചിട്ട് അത് കാരുണ്യമായിട്ട് നമുക്ക് തിരിച്ചു നൽകാണ് തരുന്നത്. അത്തരത്തിലുള്ള സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടാത്തവർക്ക് ഇതെന്താണ് സംഭവിക്കുന്നത്? ഇതുകൊണ്ട് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം എത്രയാണെന്നുള്ളത് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയ എന്താണ്? ഈ രണ്ട് കാര്യമാണ്, നാമജപവും പിന്നെ അതുപോലെ തന്നെ പ്രസാദം സേവിക്കുക എന്നുള്ളത്. അപ്പോ അത് മനസ്സിലാക്കുന്നവർക്കാണ് അത് അറിയാൻ സാധിക്കാത്തത്, അല്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ ആദ്യത്തെ എന്താണ്? അനന്യഭക്തി. അപ്പൊ അത് സ്വമേധയാ നമ്മൾ ചെയ്യുന്നതാണ്. രണ്ടാമത്തത് സാധനാ ഭക്തി. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ സ്വമേധയാ ചെയ്യാതെ നമ്മളൊരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുകയാണെങ്കിൽ അതാണ് എന്ത്? സാധനാ ഭക്തി. എല്ലാ നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ഗുരു പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്നു. അഥ ചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമീച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പോ അർജുനനോട് പറയാണ്, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചു കൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളെല്ലാം അനുഷ്ഠിച്ച് നീ എന്ത് ചെയ്യണം? എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞു എല്ലാം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്നു, നമ്മൾ സ്വമേധയാ ചെയ്യുന്നത്. രണ്ടാമത്തെ പറഞ്ഞ നമുക്ക് അതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതിന് നമ്മൾ ആരെ കണ്ടുപിടിക്കണം? ഒരു ഗുരുവിനെ കണ്ടുപിടിക്കുക. ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെല്ലാം ചെയ്തു പോകുന്നു. ഈ പറഞ്ഞ പോലെ നാമം ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ആ ഗുരു പറയുന്നത് അനുസരിച്ച്. അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഒരു ആത്മീയ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമനിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയുത പരിശീലനം ആരെയും ഭഗവത് പ്രേമത്തിലേക്ക് എത്തിക്കും. അപ്പൊ അതാണ് രണ്ടാമത്തത് പറയുന്നത്, സാധനാ ഭക്തി. ഇനി അടുത്തത് പറയണത് എന്താണ്? നിഷ്കാമ കർമ്മം. മൂന്നാമത്തതാണ് നിഷ്കാമ കർമ്മം ചെയ്യുക. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവാൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തത്, ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ നീ എന്ത് വേണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നീ പരിപൂർണതയിലെത്തും. അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാലും നിനക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗത്തിന്റെ ഈ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് വേണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? പൂർണ്ണതയിലെത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത്?
ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സൗമനസ് ഉണ്ടാവുക. ഒന്ന് നമുക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സൗമനസ് ഉണ്ടാവാം. അങ്ങനെ നമുക്കത് മനസ്സുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലെങ്കിൽ എന്ത് വേണം? നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ഉപേക്ഷിക്കാം. നിഷ്കാമ കർമ്മം അല്ല, കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കുക. അതായത് ആ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്പലങ്ങൾ പണിയാനോ ഓഫീസുകൾ പണിയാനോ അതുപോലെ തന്നെ ബുക്കുകൾ പ്രസിദ്ധീകരിക്കാനായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ നമുക്ക് എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ ആ പ്രചരിപ്പിക്കുന്നവരെ സഹായിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എന്തൊക്കെ നമുക്ക് പറ്റുണ്ടോ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാം, അമ്പലം പണിയാൻ സഹായിക്കാം, ഓഫീസ് കെട്ടിടങ്ങൾ പണിയാൻ സഹായിക്കാം. അതായത് കൃഷ്ണാവബോധമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതാണ് എന്ത് മൂന്നാമത്തെ പറഞ്ഞത് നിഷ്കാമ കർമ്മം ചെയ്യുന്നു. ഇനി നാലാമത്തതാണ് എന്ത് സകാമ കർമ്മം ചെയ്യുക. സകാമ കർമ്മം ചെയ്യുന്നു. അഥൈതാതപ്യശക്തോസി കർത്തും മത്യോഗം ആശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാ. അപ്പൊ നാലാമത് പറഞ്ഞത് ഇപ്പൊ നീ പറഞ്ഞ പോലെ എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളെയും നിനക്ക് ത്യജിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ സർവകർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിക്കുക. കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിച്ചിട്ട് നീ ആത്മസ്ഥിതനാവാനായിട്ട് ശ്രമിക്കുക. നിനക്ക് എന്നെ കുറിച്ചുള്ള ബോധത്തോട് പ്രവർത്തിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ കർമ്മത്തിന്റെ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക എന്നാണ് നാലാമത്തെ പറയുന്നത്. അതാണ് ഇവിടെ സകാമകർമ്മം എന്ന് പറയുന്നത്. അതായത് നമുക്ക് നേരിട്ട് നമ്മളെ വീട്ടിൽ ഇപ്പൊ എല്ലാവരും സമ്മതിക്കണമെന്നില്ല നേരിട്ട് കൃഷ്ണാബോധ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്. പലരുടെ വീട്ടിലും അത് സമ്മതിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മള് സാമൂഹ്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ അങ്ങനത്തെ അതായത് ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കാം. അപ്പൊ നമുക്ക് പ്രവർത്തികളുടെ ഫലം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. സാമൂഹ്യക്ഷേമം, രാജ്യക്ഷേമം, അങ്ങനത്തെ സാമൂഹികമായിട്ടുള്ളത് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ഉപയോഗിക്കാം. അതാണ് സകാമകർമ്മത്തിൽ പറയുന്നത്. ഇപ്പൊ ബന്ധുക്കൾക്കൊന്നും ഇഷ്ടമില്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? അപ്പൊ ആ സമയത്ത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എന്താ പറയാ സാമൂഹ്യ സേവനം, രാജ്യസേവനം അതൊക്കെ ചെയ്യുക. അതൊക്കെ ഇതിൽ വരുന്നതാണ് നാലാമത്തെ ഈ സകാമ കർമ്മത്തില് വരുന്നത്. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ശ്രേയോഹി ജ്ഞാനം അഭ്യാസാത് ധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫല ത്യാഗാന്തരം. അതും നിനക്ക് പരിശീലിക്കാനായിട്ട് സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി ഈ പറഞ്ഞതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കാം. ജ്ഞാനം നേടുമ്പോൾ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ത്? ധ്യാനം. ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് സാക്ഷാത്കാരത്തിന് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതാണ് ജ്ഞാനം നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ലാസ്റ്റ് പറയണത് ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. സമുത്കൃഷ്ടമായ പരമദിവ്യോത്തന്മ പ്രാപിക്കാനുള്ള 2 വഴികൾ. ഒന്ന് എങ്ങനെയാണ്? ആ ജ്ഞാനമാർഗത്തിലൂടെ, ഒന്ന് കൃഷ്ണാവബോധത്തിലൂടെ. ഒന്നാമത്തെ പ്രക്രിയ ഏതാണ് പറഞ്ഞത്? ക്രമമായിട്ട് വരുന്ന വളർച്ച. കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, ജ്ഞാനം നേടുന്നു, ജ്ഞാനത്തിലൂടെ ധ്യാനിക്കുന്നു, ധ്യാനത്തിലൂടെ ധ്യാനം നേടുന്നു. അങ്ങനെ ഭഗവത് സാക്ഷാത്കാരം ചെയ്യാൻ സാധിക്കുന്നത്. രണ്ടാമത്തത് നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം. അതായത് നേരിട്ടുള്ള കൃഷ്ണാവബോധത്തോടുള്ള ഭക്തി സേവനം. അതായത് നമുക്ക് അവിടെ എന്തില്ല, ഒന്നും തടസ്സമില്ല, നമുക്ക് നേരിട്ട് അങ്ങോട്ട് ലിഫ്റ്റിൽ പോവാം. അതാണ് ഒരെണ്ണം. മറ്റേത് സ്റ്റെപ്പ് കയറി പോണത്. അതാണ് ഇത് 2 പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പടിപടിയായിട്ട് ഉയർന്നു പോകുന്ന വഴിയേക്കാൾ പെട്ടെന്ന് പോകുന്ന ഭക്തിയോഗമാണിത് ഏറ്റവും നല്ലത്. നമുക്ക് അത് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തത് ഭഗവാൻ ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, അല്ലെങ്കിൽ ഒരു ഭക്തന് വേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അത്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോഭൂതിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനും
നിയന്ത്രിതാത്മാവുമായ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ എന്താ പറയണത്? മാത്സര്യം കൂടാതെ, മത്സരബുദ്ധി ഇല്ല, സർവ്വജീവാത്മാക്കളോടും സുഹൃത്താണ്, ഒന്നിലും എന്തില്ല, അവകാശബോധവും ഇല്ല, മിഥ്യാഹങ്കാരവും ഇല്ല, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ട് സദാ സംതൃപ്തനായിട്ട് നിയന്ത്രിതാത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടു കൂടി ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടാണ്. അപ്പൊ എല്ലാ തരത്തിലും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ. ഒരു ഭക്തൻ എപ്പോഴും എന്താ ചിന്തിക്കുക? ആ ഭക്തൻ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുമ്പോൾ വിചാരിക്കും ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു. കാരണം എത്രയോ തെറ്റുകൾ താൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോ ആ തെറ്റിന് ഇത്ര ഒരു ചെറിയൊരു ശിക്ഷയല്ലേ ഭഗവാൻ നമുക്ക് തന്നതെന്നായിരിക്കും ആര് ചിന്തിക്കുന്നത്? ഭക്തൻ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനേക്കാളും വലിയ എന്തോ പ്രശ്നങ്ങളാണ് തനിക്ക് വരേണ്ടതായിരുന്നത്. പക്ഷെ അത് ഭഗവാൻ ഇത്രയാക്കി കുറച്ച് തന്നല്ലോ എന്നുള്ള ഭഗവാൻ നമ്മളോട് ആ കാരുണ്യം കാട്ടിയില്ലേ എന്നായിരിക്കും ആര് ചിന്തിക്കുന്നത്? ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത്ര ചെറുതമായിട്ടല്ലേ നമുക്ക് കിട്ടിയെന്ന് ചിന്തിക്കും. അപ്പൊ അങ്ങനെയായിരിക്കും ആര് ചിന്തിക്കുന്ന എപ്പോഴും? ഒരു ഭക്തൻ തനിക്ക് വരുന്ന പ്രശ്നങ്ങൾ നേരിടുന്നത്. യസ്മാൻ നോദിജതോ ലോകാൻ നോദിജതേ ലിജിദേചയഃ ഹർഷമർഷാഭയോ ദേഗിർ മുക്തോ യാസ മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനാകാത്തത്, സുഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖത്തിലും ദുഃഖത്തിലും ഉത്കണ്ഠകളിലെല്ലാം സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എന്താണ്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരായാലും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കുന്നില്ല, അസ്വസ്ഥനാകുന്നില്ല, സുഖം വന്നാലും ദുഃഖം വന്നാലും എല്ലാത്തിലും ഒരേപോലെ സമചിത്തനയോടെ ഇരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനാഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ തുടങ്ങിയവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നും എന്തില്ല, ആശ്രയിക്കുന്നില്ല, വിശുദ്ധനാണ്, നിപുണനാണ്, ഉത്കണ്ഠ വ്യഥ തുടങ്ങിയവ ഇല്ലാത്തവനുമായിട്ടുള്ള ഭഗവാന്റെ ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ സാധാരണ ഉള്ള കർമ്മക്രമങ്ങളൊന്നും ആശ്രയിക്കുന്നില്ല, എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യേണ്ട കുറെ കർമ്മങ്ങൾ ഭഗവാൻ പറഞ്ഞു നമ്മൾ ഇത് ചെയ്താൽ എന്ത് മതി എന്ന് പറഞ്ഞു, ഭഗവത് സേവനം ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ള കർമ്മക്രമങ്ങളൊന്നും ആശ്രയിക്കാതെ വിശുദ്ധനായിട്ടുള്ളതും നിപുണനായിട്ടുള്ളതും ഉത്കണ്ഠ വ്യഥയൊന്നും ഇല്ലാത്തവനുമായിട്ടുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്ന് അറിയുന്നത് കൊണ്ട് പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ചു വിശ്വാസമുള്ളത് കൊണ്ടും ആ ഭക്തൻ നിപുണനായിരിക്കും. അപ്പൊ ഈ ഭക്തന്റെ പ്രത്യേകത എന്താണ്? ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെ സാരം എന്തെന്ന് മനസ്സിലാക്കിയ ഭക്തനായിരിക്കും. പിന്നെ ആ ശാസ്ത്രങ്ങളിലുള്ള കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കി ശാസ്ത്രങ്ങളിൽ നിപുണനായിട്ടുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ട് ആ വ്യക്തിക്ക് എന്താണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു. അതാണ് ആരുടെ പ്രത്യേകത? ഇത്തരത്തിലുള്ള ഭക്തന്മാരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരിക്കും. അതിൽ അവർ എന്താണ്? നിപുണരും ആയിരിക്കും ആ ഭക്തന്മാര്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ദ്വേഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ദേഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യാത്തവൻ, ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വന്നാൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ ദുഃഖിക്കുന്നില്ല,
നമുക്ക് ആഗ്രഹങ്ങളും എല്ലാത്തിനും ഒരേപോലെ ഒരേ ഭാവത്തിൽ കാണാം. ശുഭങ്ങളും അശുഭങ്ങളും ഒക്കെ ത്യജിച്ചൊരു ഭക്തൻ, അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. കാരണം ആ ഭക്തൻ അറിയാം ഇതൊന്നുമല്ല, ഇതല്ല, ശാശ്വതമായിട്ടുള്ളതല്ല എന്നുള്ളത് ആ ഭക്തൻ അറിയാനായിട്ട് സാധിക്കും. ശുഭങ്ങൾക്കും അശുഭങ്ങൾക്കും പാപഭംഗിതങ്ങളായ പ്രവർത്തനങ്ങൾക്കും എല്ലാം അതീതനാണ് ആര്? ഒരു ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏതാപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടാണ് കൃഷ്ണൻ ഏറ്റവും സ്നേഹം. അപ്പൊ പറയുന്നത് ഒരു ഭക്തൻ എന്ന് പറഞ്ഞ എന്താണ്? ശുഭങ്ങളുമായിട്ടുള്ള അശുഭങ്ങളുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതമാണ് ആ ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏതാപത്തും ചുമക്കാനായിട്ട് ആര് തയ്യാറാണ്? ആ ഭക്തൻ തയ്യാറാണ്. തന്റെ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമില്ല എന്നുള്ളത് ആർക്കറിയാം? ആ ഭക്തനറിയാം. അങ്ങനെയുള്ള ഒരു ഭക്തനോടാണ് ആർക്ക് പ്രിയം? ഭഗവാന് പ്രിയം. അപ്പൊ ഏതൊരു സാഹചര്യത്തിലും എന്തുമാത്രം ചെയ്യാം? ഭക്തിയുടെ സേവനം ചെയ്യാം. ആ ഭക്തി സേവനം ചെയ്യാൻ വേണ്ടി, ഭഗവാന്റെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഏത് തരത്തിലുള്ള ആപത്തുകളും ചുമക്കാൻ ആര് തയ്യാറാണ്? ഇത്തരത്തിലുള്ള ഭക്തന്മാര് തയ്യാറാണ്. അങ്ങനെയുള്ള ഭക്തനോടാണ് ആർക്കിഷ്ടം? ഭഗവാൻ ഇഷ്ടം. സമാശത്രൗച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഗാർഹികം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളെ മിത്രങ്ങളെ സമഭാവനയോടെ കാണാം. മാനിച്ചാലും അപമാനിച്ചാലും, ശീതം വന്നാലും ഉഷ്ണം വന്നാലും, സുഖവും ദുഃഖം വന്നാലും, ആദരവും അനാദരവും വന്നാലും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തൻ. ഏത് സംഘാണ്? അസത് സംഘത്തിൽ നിന്ന് മുക്തൻ, മൗനിയായിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവനാവുക, സദാ സംതൃപ്തനായിട്ട് ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനുമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. ഒരു വ്യക്തി വിശുദ്ധ ഭക്തനാവണമെങ്കിൽ എന്ത് വേണം? സദ്ഗുണങ്ങൾ വേണം ആ വ്യക്തിക്ക്. ഹരാവ ഭക്തസ്യ കുതോ മഹത് ഗുണ. ഭക്തൻ ഒരു ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഒരു ഭക്തൻ ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. ഭക്തനല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തില്ല? നല്ല ഗുണങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു ഭക്തൻ എന്നറിയപ്പെടുന്ന വ്യക്തി എങ്ങനെയായിരിക്കും? നല്ല ഗുണങ്ങളുള്ള ഒരു വ്യക്തിയായിരിക്കും. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അപ്പൊ ഭക്തനാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടി ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ പ്രവർത്തിച്ചാൽ മാത്രം മതി. കാരണം തന്നെത്താൻ ആ ഗുണങ്ങൾ എന്താണ്? സ്വാഭാവികമായിട്ട് വളർന്നു വരാണ് ചെയ്യുന്നത്. നമ്മൾ ആരും ഒരു ഗുണം വളർത്തിയെടുക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഗുണങ്ങൾ നമ്മൾ തന്നെ വളർന്നു വരും. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭക്തിയോട് കൂടി ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ട് പോകാം. കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് എന്ത് ചെയ്യും? ആ ഗുണങ്ങള് നമുക്ക് വളർന്നു വരും. യേതു ധർമ്യാമൃതം ഇതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ പറയണത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നാശരഹിതമാണ്. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവനം. ആ നാശരഹിതമായിട്ടുള്ള ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കി മാറ്റിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എന്താണ്? ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. നാശരഹിതമാണ് ഈ ഭക്തിയുടെ സേവന മാർഗം. അത് പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കി വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ട് ഭഗവാനിൽ മുഴുകുന്ന ഭക്തന്മാരെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്ത ഭാവം പ്രയോജനകരമാണ്. നിരപേക്ഷ സത്യത്തെ അവ്യക്തഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാത്ത കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യമില്ലെന്നിരിക്കെ ഇത് അത്യാവശ്യമാണ്. ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം മുറിച്ചാൽ
സാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി ഉയരേണ്ടതില്ല, മുന്നേറേണ്ടതില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെട്ട ഭക്തി സേവനമാണ് ഇവിടെ അനുയോജ്യമായിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ. കാരണം ഒരു വിശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നത്. കാരണം ഭക്തി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എപ്പോഴും വേണം ഒരു ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ അല്ലെങ്കിൽ ഒരു വിശുദ്ധ ഭക്തന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം. ഇതുകൊണ്ടാണ് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അവസരം നമുക്ക് കിട്ടുക. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു വിശുദ്ധ ഭക്തനെ കണ്ടുകിട്ടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഓട്ടോമാറ്റിക്കലി ഭക്തിയിൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर परमानंदे. हरि हरि बोल. हरे कृष्ण. क्वेश्चन आंसर ഇല്ലേ? ആധ്യാത്മികവാദികൾ എത്ര തരം? അത് ആരൊക്കെയാണ്? അവ്യക്തഗതവാദികൾ, വ്യക്തിഗതവാദികൾ. അവ്യക്തഗതവാദികളും വ്യക്തിഗതവാദികളും. പരിപൂർണതയുടെ ഏറ്റവും പരിപൂർണതയുള്ളവർ ആരെന്നാണ് ഭഗവാൻ പറഞ്ഞത്? എന്റെ വ്യക്തിരൂപത്തിൽ മനസ്സുറപ്പിച്ച് അടിയന്തരമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവൻ വ്യക്തിയിലെ ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാൻ പറയുന്നത്. അർച്ചാവിഗ്രഹം എന്താണ്? വിഗ്രഹരൂപം, ഭഗവാന്റെ വിഗ്രഹരൂപം. അല്ലെങ്കിൽ അർച്ചവിഗ്രഹം എന്ന് വെച്ചാല് ഈ ഭൗതിക മൂലകം കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കാവുന്ന ഭഗവാന്റെ അവതാരമാണ് എന്ത്? അർച്ചാവിഗ്രഹം. ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഭൗതിക ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കാവുന്ന ഭഗവാന്റെ അവതാരം, അതാണ് അർച്ചാവിഗ്രഹം. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഏതൊക്കെയാണ്? ഒന്ന് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു അനന്യഭക്തി അല്ലെ? ഫസ്റ്റത്തെ അനന്യഭക്തി പറഞ്ഞു, രണ്ടാമത്തത് സാധനാ ഭക്തി പറഞ്ഞു, മൂന്നാമത്തെ നിഷ്കാമ കർമ്മം പറഞ്ഞു, അഞ്ചാമത്തത് ജ്ഞാനാർജനോ ജ്ഞാനോ. അടുത്തത് ഭക്തൻ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്? 13 മുതലുള്ള ശ്ലോകത്തിൽ മുഴുവൻ പറയുന്നത് അതെ, മറ്റുള്ളവരുടെ അസൂയ ഉണ്ടാകാൻ പാടില്ല, ശത്രുക്കളെ കാരണം ശുഭാശുഭങ്ങൾ ഒരുപോലെ അങ്ങനെയുള്ള ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല, സന്തോഷം വരുമ്പോ സന്തോഷിക്കുന്നില്ല, ശുഭങ്ങളെയും അശുഭങ്ങളെയും പ്രിയപ്പെട്ട